ഹലോ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് വന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. നേന്ത്രപ്പഴം പഴുത്തിട്ട് വീട്ടിൽ ഒരു നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ നമുക്ക് കിഡില് ഡിഷ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് ചായക്കടിക്ക് 4 മണിക്കും ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ നല്ല സ്വാദും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പം നല്ല പഴുത്ത നേന്ത്രപ്പഴം ഒരു 2 എണ്ണം എടുക്കുക കേട്ടോ. ഇപ്പോൾ നല്ല നേന്ത്രപ്പഴം പഴുത്തിട്ട് ഇരിക്കണ നേന്ത്രപ്പഴം ഇപ്പോൾ കളയേണ്ട കാര്യമൊന്നുമില്ല. ഇതിനെ നമുക്കൊരു നല്ലൊരു പലഹാരമാക്കി മാറ്റാം. ഇത് വളരെ ഈസി ആയിട്ടുള്ള എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയത് റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നേന്ത്രപ്പഴം നമ്മൾക്കൊന്ന് നുറുക്കി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ചെയ്യുക. അപ്പോൾ ഇതായതുകൊണ്ട് നേന്ത്രപ്പഴമെല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് പ്രോസസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്കൊരു പാത്രം വെക്കാം. ഈ പാത്രത്തിലേക്ക് ഇനി വേറെ ഇൻഗ്രീഡിയൻസൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. ആദ്യമായിട്ട് പാത്രം നന്നായി ചൂടിയതിന് ശേഷം വെണ്ണയോ നെയ്യോ എടുക്കാം. ഒരു 2 സ്പൂണ് നെയ്യാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രഷായിട്ടുള്ള നെയ്യാണ് എടുത്തിട്ടുള്ളത്. ഇത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് അത് ഒരു 1/2 കപ്പ് തേങ്ങ ഇടാം. ഇതിൽ വേണമെങ്കിൽ അണ്ടിപ്പരിപ്പോ കിസ്മിസോ അതായത് ബദാമോ എന്ത് വേണമെങ്കിൽ ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം, ടേസ്റ്റ് കൂടും. അപ്പോൾ ഇതിൽ തേങ്ങ നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മണം വരുന്ന ഒരു റോ സ്മെൽ റോ വെള്ളമൊക്കെ ഒന്ന് പോണ വരെ ഒന്ന് വഴറ്റി എടുത്താൽ മതിയാവും. ഇത് അധികം റോസ്റ്റ് ചെയ്ത് ഗോൾഡൻ ബ്രൗൺ ആക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. ഇതിലേക്ക് നമ്മൾ നുറുക്കി വച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ഇതിലേക്ക് ഇടുക. ഇത് ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിന് കുറച്ച് കൂടെ കുറേ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാനുണ്ട്. അതിനാദ്യമായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നതാണ് ശർക്കര. ഇതിൽ പഞ്ചസാരയൊന്നും ഇടുന്നില്ല, ശർക്കര പൊടിച്ചാണ് ഇത്. അപ്പോൾ പൊടിയോടുകൂടെ ആഡ് ചെയ്യാണ്. അപ്പോൾ നന്നായിട്ട് പൊടിച്ച ശർക്കര ഇവിടെ ഇടുകയാണ്. ഇപ്പോൾ പൊടിച്ച ശർക്കര ഇല്ലെങ്കിൽ വെള്ളം ഏതെങ്കിലും എടുത്തിട്ട് വെള്ളത്തിൽ ചൂടുവെള്ളത്തിലിട്ടാൽ മതി. ഇതിലേക്ക് ഞാനൊരു 1 സ്പൂണ് ഏലക്കപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് നല്ലൊരു സ്വാദിന് വേണ്ടിയിട്ടാണ് ഇടുന്നത്. ഇപ്പോൾ വെള്ളം പൊടിച്ചത് കിട്ടുന്നുണ്ടെങ്കിൽ സാധാരണ വെള്ളം എടുത്തിട്ട് അതിന് ഒരല്പം 1/2 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് അതിൻ്റെ പൊടിയെല്ലാം മാറ്റിയതിന് ശേഷം മാത്രം ഇതിലേക്ക് ഒഴിക്കാം. ഇല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അടിയിലുള്ള കല്ലൊക്കെ ഉണ്ടാവും, മണലൊക്കെ ഉണ്ടാവും, അതൊന്ന് മാറ്റിയെടുക്കാൻ ഒന്ന് ഫിൽട്ടർ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി വരുന്നുണ്ട്. ഇത് നല്ലൊരു ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത് 1 കപ്പ് വെള്ളം ഇതിലേക്ക് ഇടുകയാണ്. ഇത് പഴം ഒന്ന് വെന്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു 5 മിനിറ്റ് സമയം ഒന്ന് ചെറിയ ചൂടിൽ ഒന്ന് അടച്ച് വേവിച്ചാൽ മതിയാകും. അപ്പോൾ ഞാനിവിടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ആരെങ്കിലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഫ്രണ്ട്സും കൂട്ടുകാരും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇത് വെന്ത് വരുമ്പോൾ ഇതൊരു ചെറിയ ഉടഞ്ഞ് വരുന്നൊരു പടിയൊക്കെ വരുമ്പോൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇത്
ഓൾമോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളത് ഇവാപ്പറേറ്റ് ചെയ്ത് പോകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ വെള്ളമെല്ലാം പോയി, ഇവിടെ നല്ലൊരു പരുവത്തിലായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ള ഇതൊരു പഴം കൊണ്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. പഞ്ചസാര ഒന്നുമില്ല, അത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. വീഡിയോസ് എല്ലാം കണ്ടിരിക്കാം. താങ്ക് യു ഫോർ വാച്ചിങ്.